ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ പി സി ബിൽഡ് വീഡിയോ ആയിട്ടാണ്. ജസ്റ്റ് എൻ്റെ പി സിയുടെ കോൺഫിഗറേഷനും അതുപോലെ തന്നെ പെരിഫറൽസിനെ പറ്റി ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകുന്നതേ ഉള്ളൂ. ഒരു കംപ്ലീറ്റ് ഡെസ്ക് സെറ്റപ്പ് വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറച്ച് കമ്പോണൻസ് കൂടെ മാറ്റി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് സംഭവങ്ങൾ കൂടി ഇനി വാങ്ങിക്കാനുണ്ട്. അതെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് നമ്മളൊരു കംപ്ലീറ്റ് ഡെസ്ക് സെറ്റപ്പ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ മെയിനായിട്ട് കോൺഫിഗറേഷനും പെരിഫറൽസും മാത്രമേ നോക്കുന്നുള്ളൂ. ഇത് ഞാൻ മെയിനായിട്ട് കണ്ടന്റ് ക്രിയേഷന് വേണ്ടിയാണ് ബിൽഡ് ചെയ്തത്. നമുക്ക് 4K വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പി സി കോൺഫിഗർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊരു പി സി ഒരു 4K എഡിറ്റിംഗ് പി സി ബിൽഡ് വീഡിയോ ആയിട്ടും കാണാം. ഇത് നമ്മുടെ ഒരു കൊറോണയുടെ ടൈമിലാണ്, ആ ഒരു ലോക്ക്ഡൗൺ സമയത്താണ് ബിൽഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആമസോണും ഫ്ലിപ്കാർട്ടും പോലുള്ള ഒരു സൈറ്റുകളും അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പ് വഴിയാണ് ഇത് ബിൽഡ് ചെയ്തത്. അതുകൊണ്ട് കുറച്ച് കമ്പോണൻസിൻ്റെ അവൈലബിലിറ്റി പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അതെല്ലാം തരണം ചെയ്താണ് അന്ന് ഈ ഒരു പി സി ബിൽഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പല കമ്പോണൻസും ഞാൻ ഉദ്ദേശിച്ച കമ്പോണൻസ് കിട്ടിയില്ല. ആ ഒരു കാര്യത്തെ തുടർന്ന് ഇനി നമ്മൾ പയ്യെ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. ഞാൻ ഉദ്ദേശിച്ച കുറച്ച് കമ്പോണൻസ് ഒക്കെ വാങ്ങാനുണ്ട്. അതെല്ലാം വാങ്ങിയ ശേഷം നമ്മളൊരു കംപ്ലീറ്റ് സെറ്റപ്പ് വീഡിയോ, ഒരു ഡെസ്ക് സെറ്റപ്പ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ക്യാബിനറ്റ് വെച്ച് തന്നെ തുടങ്ങാം. ഈ ഒരു ക്യാബിനറ്റ് ആൻറ്റെക്കിൻ്റെ NX200 എന്ന് പറയുന്ന ക്യാബിനറ്റാണ്. എനിക്ക് പേഴ്സണലി താല്പര്യമില്ലാത്തൊരു ക്യാബിനറ്റ് ആയിരുന്നു ഇത്. ഞാൻ ഉദ്ദേശിച്ച വേറൊരു ക്യാബിനറ്റാണ്. അന്ന് അത് കിട്ടാത്തത് കൊണ്ട് നമ്മൾ വില കുറഞ്ഞ ഈ ഒരു ക്യാബിനറ്റ് ചൂസ് ചെയ്തു. സൈഡിൽ അക്രൈലിക് ഗ്ലാസ് പാനലൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം RGB ഒക്കെ ഉണ്ട്. എൻ്റെ ഫ്രണ്ടിൽ ഒരു RGB ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ അത് അടിച്ചു പോയി. ഞാൻ അതുകൊണ്ട് അത് ഊരി കളഞ്ഞു. ഈ ഒരു ക്യാബിനറ്റിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് കാണാൻ അത്യാവശ്യം നല്ലതൊക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ എയർ ഫ്ലോ ഇത് ഭയങ്കര പ്രശ്നമാണ്. കാര്യം ഫ്രണ്ടിൽ എയർ വെൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഒപ്റ്റിമൽ എയർ ഫ്ലോ ഇതിനില്ല. ആദ്യമൊക്കെ ചെറിയ ഹീറ്റിംഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ 2 ഫാൻ, ഒരു ഇൻടേക്കും 2 എക്സോസ്റ്റും ആഡ് ചെയ്തപ്പോൾ ആ ഒരു ഹീറ്റിംഗ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എയർ ഇൻടേക്കിൻ്റെ കാര്യത്തിൽ ഈ ക്യാബിനറ്റ് അല്പം വീക്കാണ്. ഞാനിത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു എയർ ഫ്ലോ ഉള്ള ഒരു കേസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മുടെ ഈ ഒരു പി സിയുടെ ഹൃദയം, നമ്മുടെ പ്രൊസസ്സർ എന്ന് പറയുന്നത് Ryzen 5 3600X ആണ്. വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പ്രോസസ്സർ തന്നെയാണ് Ryzen 5 3600X. ഇതിൽ മൊത്തത്തിൽ 6 കോറും 12 ത്രെഡുമാണ് വരുന്നത്. 3.8 GHz ആണ് ഇതിൻ്റെ ബേസ് ക്ലോക്ക് ഫ്രീക്വൻസി. 4.4 GHz ആണ് ഇതിൻ്റെ മാക്സിമം ബൂസ്റ്റ് ക്ലോക്ക് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. എഡിറ്റിങ്ങിനും ഗെയിമിങ്ങിനും പറ്റിയൊരു ബെസ്റ്റ് പ്രോസസ്സർ തന്നെയാണ് 3600X എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറച്ച് കുറവാണെങ്കിൽ Ryzen 5 3600 അല്ലെങ്കിൽ 3500 സീരീസിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ എല്ലാ വർക്കുകൾക്കും വളരെ ഒപ്റ്റിമമായിട്ടുള്ള പ്രോസസ്സർ തന്നെയാണിത്. ഞാനതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അപ്ഗ്രേഡ് ചെയ്യാത്ത ഒരു പാർട്ട് തന്നെയാണ് ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് GPUയിലേക്ക് വരുമ്പോൾ ഗിഗാബൈറ്റിൻ്റെ RX 570 ഒരു 4GB ഗ്രാഫിക്സ് കാർഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. എൻ്റെ താല്പര്യം എനിക്ക് 1650 സൂപ്പർ വാങ്ങാനായിരുന്നു താല്പര്യം. പക്ഷെ അന്നത് കിട്ടാത്തതുകൊണ്ട് അന്ന് 1650 OC സിംഗിൾ ഫാൻ എഡിഷനേ ഉള്ളായിരുന്നു. എനിക്കത് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ചൂസ് ചെയ്തു. ഇതാകുമ്പോൾ കുറച്ച് ബഡ്ജറ്റും കുറവായിരുന്നു. നമ്മുടെ എഡിറ്റിംഗ് വർക്കുകളെല്ലാം നല്ല രീതിയിൽ പോവും. ഞാനിത് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാണ് ഗെയിം കളിക്കുന്നതിനെപ്പറ്റി പ്ലാൻ ചെയ്തതും. പിന്നീട് ചെറിയ രീതിയിലുള്ള ഗെയിംസ് കളിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ അത്ര ഡൈഹാർഡ് ഗെയിമറൊന്നും അല്ല. ആഴ്ചയിൽ കൂടിപ്പോയാൽ ഒരു 2-3 മണിക്കൂർ മാത്രമേ ഞാൻ ഈ ഒരു പി സിയിൽ ഗെയിം കളിക്കാറുള്ളൂ, എല്ലാ ഗെയിംസോടെ ചേർത്ത്. ആ എല്ലാ ഗെയിംസിനും നമ്മുടെ ഈ ഒരു ഗ്രാഫിക്സ് കാർഡ് ഓക്കെയാണ്. നിങ്ങൾ ബിൽഡ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 1650 സൂപ്പർ ചൂസ് ചെയ്യുക. ഗെയിമിംഗ് സൈഡ് നോക്കുന്നുണ്ടെങ്കിൽ 1660 ചൂസ് ചെയ്യുക. പിന്നീട് നമ്മുടെ മദർ ബോർഡിലേക്ക് വരുമ്പോൾ B450 സീരീസിൽ തന്നെ വൺ ഓഫ് ദ ബെസ്റ്റ് മദർ ബോർഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. MSIയുടെ B450 ഗെയിമിംഗ് പ്രോ കാർബൺ AC. ഈ ഒരു മദർ ബോർഡ് കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് ഗിഗാബൈറ്റിൻ്റെ S2H S3H അല്ലെങ്കിൽ MSIയുടെ Pro VDH അങ്ങനെ ഏതെങ്കിലും ഒരു മദർ ബോർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുറച്ച് RGB ഒക്കെ വേണമെങ്കിൽ, കുറച്ച് നല്ല രീതിയിൽ RGB ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ബിൽഡിൽ യൂസ് ചെയ്ത ഒരു ഗിഗാബൈറ്റിൻ്റെ B450 ORS Elite ചൂസ് ചെയ്യാവുന്നതാണ്. സോ അതൊക്കെ നിങ്ങൾക്ക് വിട്ട് തരികയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു B450 ചിപ്സെറ്റ് ഉള്ള ഏതെങ്കിലും ഒരു മദർ ബോർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മുടെ റാമിലേക്ക് വരുമ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് Corsair Vengeanceൻ്റെ 3000 MHz സ്പീഡുള്ള ഒരു 16GB സ്റ്റിക്കാണ്. ഞാനിത് ഫ്യൂച്ചറിൽ 32GBയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു 16GB ഇട്ടത്. ഇല്ലാതെങ്കിൽ ഞാൻ 2 8GB ഇടത്തുള്ളായിരുന്നു. സോ നമ്മൾ ഒന്നും കൂടെ ഇട്ട് ഒരു 16 കൂടെ ഇട്ട് നമ്മൾ ടോട്ടൽ ഒരു 32GB കോൺഫിഗറേഷനിലേക്ക് എത്തിക്കും. നമ്മൾ ഒട്ടും താമസിക്കാതെ തന്നെ ഒരു ഡ്യുവൽ ചാനൽ കോൺഫിഗറേഷന് 2 16GB വെച്ച് മൊത്തത്തിൽ ഒരു 32GB കോൺഫിഗറേഷനിലേക്ക് മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള എഡിറ്റിംഗ് ഒന്നും ഇല്ല, ബേസിക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 8GB മതി. അല്ലെങ്കിൽ 2 8GB ചൂസ് ചെയ്ത് 16 ആക്കാം. ഇനി അല്ലെങ്കിൽ 4 8GB ചൂസ് ചെയ്ത് 32 ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റർ മെമ്മറി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അത് നിങ്ങളുടെ യൂസ് അനുസരിച്ച്, നിങ്ങൾക്ക് എത്രത്തോളം ഹെവി യൂസ് ആണോ അതിനനുസരിച്ച് നിങ്ങൾ റാം ചൂസ് ചെയ്യുക. പിന്നീട് നമ്മുടെ സ്റ്റോറേജിലേക്ക് വരുമ്പോൾ ഇപ്പം 2 സ്റ്റോറേജ് ഉണ്ട്. പക്ഷേ ഈ ഒരു പി സി ബിൽഡ് ചെയ്യുമ്പോൾ ഒറ്റ സ്റ്റോറേജ് ഉണ്ടായിരുന്നുള്ളൂ. WD Greenൻ്റെ ഒരു 240GBയുടെ M.2 SSD ആയിരുന്നു.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ സാധാ 2.5 ഇഞ്ചിൻ്റെ WD-യുടെ ഗ്രീൻ SSD തമ്മിൽ സ്പീഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ആകെ ഇതിൽ 2 വയേഴ്സ് നമുക്ക് ഒഴിവാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നല്ല രീതിയിലുള്ള എഡിറ്റിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ഹൈ സ്പീഡ് SSD തന്നെ ചൂസ് ചെയ്യുക, NVMe SSD തന്നെ ചൂസ് ചെയ്യാം. അതാകുമ്പോൾ നിങ്ങൾക്ക് സാംസങ്ങിൻ്റെയും ഗിഗാബിറ്റൊക്കെ നല്ല SSDകൾ അവൈലബിൾ ആണ്. ഞാനും വൈകാതെ തന്നെ ഒരു നല്ല ഹൈ സ്പീഡ് SSDയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ കയ്യിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഇവിടെ സെക്കൻഡറി സ്റ്റോറേജ് ആയിട്ട് ഞാൻ എൻ്റെ പഴയ PC-യുടെ ഒരു 500 GB SSD ഉണ്ട്, WD-യുടെ. അതാണ് ഇവിടെ ഞാൻ എൻ്റെ സെക്കൻഡറി സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലത്തെ യൂസിൽ ആ ഒരു 500 GB ഒക്കെ മതി. കാര്യം അതിനുള്ള ഫയൽസൊക്കെ ഉള്ളൂ. കാര്യം നമ്മൾ അപ്പോൾ ഉള്ള വീഡിയോസ് എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് എക്സ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫയൽ മാത്രം സേവ് ചെയ്തിട്ട് ബാക്കി എല്ലാ റിസോഴ്സ് ഫയലുകളും നമ്മൾ സാധാരണ ഡിലീറ്റ് ചെയ്യാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്റ്റോറേജ് സ്പേസ് ഇഷ്യൂ വരുന്നില്ല. ഇനി വരികയാണെങ്കിൽ നമുക്കൊരു 1 TB അല്ലെങ്കിൽ ഒരു 2 TB ഹാർഡ് ഡിസ്ക് പർച്ചേസ് ചെയ്യാം. പിന്നീട് നമ്മുടെ പവർ സപ്ലൈ എന്ന് പറയുന്നത് കൂളർ മാസ്റ്ററിൻ്റെ ഒരു 450 വാട്ട് 80+ പവർ സപ്ലൈ ആണ്. നമ്മുടെ ഈ ഒരു ഗ്രാഫിക്സ് കാർഡിന് ഈ ഒരു കോൺഫിഗറേഷനും ഈ ഒരു 450 വാട്ട്സ് മതി. ഫ്യൂച്ചറിൽ നമ്മളൊരു നല്ലൊരു ഗ്രാഫിക്സ് കാർഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ ഈ ഒരു PSU കൂടെ മാറേണ്ടി വരും. കാര്യം മറ്റൊന്നുമല്ല, ഈ ഒരു 450 വാട്ട് എന്ന് പറഞ്ഞ ബേസ് ആണ്. കാര്യം നമ്മുടെ ഈ 1650യും അത് RX 570 ഒക്കെ പോലുള്ള നോർമൽ കാർഡുകൾ മാത്രമേ ഈ ഒരു 450 വാട്ടിൽ ഒപ്റ്റിമം പെർഫോമൻസ് തരികയുള്ളൂ. കുറച്ചുകൂടെ ഹെവി കാർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 550 അല്ലെങ്കിൽ 650 വാട്ട്സ് എങ്കിലും വേണം. സോ നിങ്ങൾ ഒരു PC ബിൽഡ് ചെയ്യുമ്പോൾ മിനിമം ഒരു 550 ഓർ 650 വാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. കാര്യം ഫ്യൂച്ചർ അപ്ഗ്രേഡബിലിറ്റി നമുക്ക് എപ്പോഴും ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ള PCകളിൽ. കാര്യം അത് നോക്കിയാണല്ലോ, ഫ്യൂച്ചർ അപ്ഗ്രേഡബിലിറ്റി മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ലാപ്ടോപ്പിന് പകരം PCകൾ ബിൽഡ് ചെയ്യുന്നത്. സോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളൊരു 650 വാട്ട് പവർ സപ്ലൈ ചൂസ് ചെയ്യാം. പിന്നീട് ഇതിൽ എക്സ്ട്രാ എന്ന് പറയാൻ ഞാൻ 2 ആൻടെക്കിൻ്റെ 2 ARGB ഫാൻസ്, ആൻടെക് പ്രിസം എന്ന് പറയുന്ന 2 ARGB ഫാൻസ് ഇൻക്ലൂഡ് ചെയ്തു. 2 ഫാൻസിനും കൂടെ ഏകദേശം 1200 രൂപ എങ്ങാണ്ടാണ് അന്ന് വന്നത്. പെരിഫറൽ സൈഡിലേക്ക് വരുമ്പോൾ ഡെല്ലിൻ്റെ ഒരു 22 ഇഞ്ച് IPS മോണിറ്ററാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ എഡിറ്റിംഗ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കളർ ആക്യുറസി കുറച്ച് വേണം. അതുകൊണ്ട് തന്നെയാണ് IPS പാനലുള്ളൊരു മോണിറ്റർ ചൂസ് ചെയ്തത്. എനിക്ക് പ്രത്യേകിച്ച് പ്രിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് IPS പാനലുള്ളൊരു മോണിറ്റർ മാത്രം മതി, അത്യാവശ്യം വലിപ്പമുള്ളൊരു IPS പാനലുള്ള മോണിറ്റർ മാത്രം മതി എന്നേ ഉള്ളായിരുന്നു പ്രിഫറൻസ്. സോ അന്ന് ബഡ്ജറ്റോടെ നോക്കി നമ്മൾ ഈ ഒരു മോണിറ്റർ ചൂസ് ചെയ്തു. എൻ്റെ ഗെയിമിങ്ങിന്, എൻ്റെ രീതിയിലുള്ള വീഡിയോ എഡിറ്റിങ്ങിനൊക്കെ ഈ ഒരു മോണിറ്റർ തന്നെ ധാരാളം. പിന്നെ നമ്മുടെ കീബോർഡിലേക്ക് വരുമ്പോൾ റെഡ് ഡ്രാഗൻ്റെ കറൂറ 502 എന്ന് പറയുന്ന ഒരു നോൺ മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കയറി കാണാവുന്നതാണ്. പിന്നീട് മൗസിലേക്ക് വരുമ്പോൾ നമ്മൾ ഡെല്ലിൻ്റെ ഒരു നോർമൽ വയേർഡ് മൗസാണ് യൂസ് ചെയ്യുന്നത്. എഡിറ്റിങ്ങിന് ഇത് വലിയ കുഴപ്പമില്ല, പക്ഷേ ഗെയിമിങ്ങിന് ഈ മൗസ് ഭയങ്കര വീക്കാണ്. കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. PUBG പോലുള്ള ഗെയിമുകളൊക്കെ കളിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഒരു നല്ല മൗസ് വാങ്ങിക്കണമെന്നുണ്ട്. മൗസ് പാഡും തൊട്ടടുത്ത് തന്നെ നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും. അത് അധിക സമയമൊന്നുമില്ല, മിക്കവാറും ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ ഒരു മൗസ് പാഡ് നമ്മൾ വാങ്ങുന്നതാണ്. പിന്നീട് എക്സ്ട്രാ എന്ന് പറയാൻ നമ്മളൊരു സ്പീക്കർ യൂസ് ചെയ്യുന്നുണ്ട്, MAയുടെ പോർട്ടബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ 16 വാട്ട്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടത്. ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ, അതിൻ്റെ ഒരു യൂസർ റിവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. പിന്നീട് നമ്മുടെ മൈക്കിലേക്ക് വരുമ്പോൾ FiFi എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ T669 എന്ന് പറയുന്ന ഒരു പോഡ്കാസ്റ്റ് മൈക്രോഫോണാണ്. ഇതെല്ലാ ആക്സസറീസോടും കൂടി, ഒരു ബൂമാമും ഒരു ട്രൈപോഡും അതിൻ്റെ വിൻഷീൽഡും എല്ലാ സംഭവങ്ങളുമായിട്ട്, എല്ലാ ആക്സസറീസുമായിട്ട് വരുന്ന ഒരു കോംബോ മൈക്രോഫോൺ സെറ്റാണ്. ഇതിന് അന്ന് ഏകദേശം 4500 രൂപ വില വന്നു. ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നു. നല്ല ക്വാളിറ്റി സൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നോയ്സ് റിഡക്ഷനും വിൻഡ് റിഡക്ഷനും ഈ ഒരു മൈക്കിനുണ്ട്. ഒരു നോർമൽ യൂട്യൂബർക്ക് അല്ലെങ്കിൽ സ്ട്രീമർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൈക്രോഫോണാണിത്. സോ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു മെയിൻ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഡെസ്ക് സംഭവം നമ്മൾ ഒരാളെ കൊണ്ട് പണിയിപ്പിച്ചാണ്, പക്ഷേ ഇതിന് ഭയങ്കര പെർഫെക്ഷൻ കുറവാണ്. ഒന്നുകൂടെ റീപെയിൻറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ പലയിടത്തും അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ഞാൻ ഈ പറഞ്ഞ കമ്പോണൻസും എല്ലാം മാറ്റി കഴിഞ്ഞ് നമ്മളൊരു കംപ്ലീറ്റ് ഡെസ്ക് സെറ്റപ്പ് വീഡിയോയും ഒപ്പം ഞാനൊരു ലൈറ്റ് വാങ്ങിക്കഴിഞ്ഞ് നമ്മുടെ സ്റ്റുഡിയോ ടൂറും ചെയ്യുന്നതായിരിക്കും. സോ ആ വീഡിയോയ്ക്കൊക്കെ വേണ്ടി കാത്തിരിക്കുക. സോ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.